ഗൈസ് അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ ദുബായ് എയർപോർട്ടിലാണ് ഗൈസ്. ദുബായ് എയർപോർട്ടിൽ ഫുഡ് കോർട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഫുഡ് കോർട്ടിൽ ഇവിടെ ഫേമസ് ആ റെസ്റ്റോറൻറ്റ് ഞാൻ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം വാങ്ങിച്ചത് നമ്മളുടെ പാസ്റ്റയാണ് ഗൈസ്. ചീസി പാസ്റ്റയും ലോഡഡ് ഫ്രൈസും പിസയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ആദ്യം ഞാൻ ലോഡഡ് ഫ്രൈസാണ് ടേസ്റ്റ് നോക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ലോഡഡ് ഫ്രൈസ് ആദ്യം തുറന്ന് നോക്കാം ഗൈസ്. തുറന്ന് നോക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് വയലിൽ വെള്ളം വന്നു ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ച് നോക്കാൻ പോവാണ് നമ്മളുടെ ലോഡഡ് ഫ്രൈസ് ഗൈസ്. അതിൻ്റെ മുകളിലൊക്കെ നിറച്ച് ചീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചൊക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം നല്ല ചൂടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നല്ല വായിക്കൊക്കെ ഇട്ടപ്പോൾ നല്ല ചീസിൻ്റെ ഒക്കെ ഫ്ലേവറൊക്കെ വരുന്നുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തലകൊണ്ടൊക്കെ ആട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ 2 പീസ് ചേട്ടന് വയറ് വെച്ച് കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ചേട്ടനും ഇഷ്ടമായിരുന്നു പറഞ്ഞു ഗൈസ്. അപ്പോൾ കണ്ട കുത്തി കയറ്റി വെച്ചെടുത്തു ഗൈസ്. ചേട്ടനും സൂപ്പറായെന്നൊക്കെ പറഞ്ഞു ഗൈസ്. അപ്പോൾ എനിക്ക് ചേട്ടൻ അതൊക്കെ ഇഷ്ടമായി. ഞാൻ നെക്സ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മൾ പാസ്റ്റയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പാസ്ത ട്രൈ ചെയ്ത് നമ്മൾ ചീസി പാസ്റ്റയാണ് ഗൈസ്. അപ്പോൾ ഈ പാസ്ത സൂപ്പറായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ വരുന്നവരെ ബൈ.